എല്ലാവർക്കും നമസ്കാരം. അരീന ക്രിയേഷൻസിന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സരളി വരിശകളെ കുറിച്ച് പഠിച്ചു, അതുപോലെ മധ്യസ്ഥായി വരിശകളെ കുറിച്ച് പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു അധ്യായത്തെ കുറിച്ചാണ്. താരസ്ഥായി വരിശകൾ അഥവാ മേൽസ്ഥായി വരിശകൾ എന്നും ഇവയെ അറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. സാ പാ സാ പാ സാ താരസ്ഥായി വരിശകൾ ആദിതാളം. അപ്പൊ നമുക്ക് തുടങ്ങാം. സരിഗമ പധനിസ സാ സാ ധനി സരി സാനിധപ സാനിധപ മഗരിസ. സരിഗമ പധനിസ സരിഗമ പധനിസ സാ സാ സരിഗമ പധനിസ സാ സാ ധനി സരി ധനി സരി സാനിധപ ധനി സരി സാനിധപ സാനിധപ മഗരിസ. സരിഗമ പധനിസ സാ സാ സരിഗമ സരിഗമ പധനിസ സാ സാ സരിഗമ പധനിസ സാ സാ ധനി സരി ധനി സരി സാനിധപ സാനിധപ മഗരിസ സാനിധപ മഗരിസ. നമുക്കിനി താളത്തോടു കൂടി പാടാം. സരിഗമ പധനിസ സാ സാ ധനി സരി സാനിധപ സാനിധപ മഗരിസ. സരിഗമ പധനിസ സാ സാ ധനി സരി സാനിധപ സാനിധപ മഗരിസ. അപ്പൊ നമ്മൾ ആദ്യമായി പാടുന്നത് ഒന്നാം കാലത്തിലാണ് അല്ലെ. ഒരടിക്ക് ഒരു സ്വരം. ഏറ്റവും ചെറിയ വേഗതയിലാണ് ഒന്നാം കാലത്തിൽ പാടുന്നത്. സരിഗമ പധനിസ സാ
രണ്ടാം കാലത്തിലാണെങ്കിൽ ഒരടിക്ക് 2 സ്വരം. സരി ഗമ പധ നി സ സാ സാ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അതുപോലെ മൂന്നാം കാലത്തിലാണെങ്കിൽ ഒരടിക്ക് 4 സ്വരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പാടേണ്ടത്. സരി ഗമ പധ നി സ സാ സാ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അപ്പോൾ നാലാം കാലത്തിലാണെങ്കിൽ ഒരടിക്ക് 8 സ്വരം. ഏറ്റവും ചെറിയ വേഗതയിൽ നിന്ന് ഏറ്റവും കൂടിയ വേഗതയിലേക്കാണ് നമ്മൾ പാടി പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ പോലും അറിയാതെ ഏറ്റവും വേഗതയിൽ നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ സ്വരങ്ങൾ ഏറ്റവും ഫാസ്റ്റായിട്ടാണ് നാലാം കാലത്തിൽ പാടേണ്ടത്. സരി ഗമ പധ നി സ സാ സാ സരി ഗമ പധ നി സ സാ സാ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി ഗമ പധ നി സ സാ സാ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി ഗമ പധ നി സ സാ സാ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി ഗമ പധ നി സ സാ സാ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഈ ഒരു വേഗതയിലാണ് നമ്മൾ നാലാം കാലത്തിൽ പാടുന്നത്. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധയോടുകൂടി 1 മുതൽ 4 വരെയുള്ള കാലപ്രമാണങ്ങളിൽ പാടുക, പ്രാക്ടീസ് ചെയ്യുക. അതോടൊപ്പം അകാരവും സാധകം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സ്വരങ്ങളൊക്കെ വൃത്തിയായി പഠിക്കുക, കൃത്യമായ നോട്ടൊക്കെ എഴുതി വെക്കുക. താങ്ക് യു.